मास ऑफ ए बॉडी, एल का वो द हाँ मास क्या ऑफ क्या बॉडी इज फाउंड टू बी 12.3 प्लस और माइनस 0.5 एंड द बॉडी इज इन द फॉर्म ऑफ ए रेक्टैंगुलर शेप, ചതുരായിട്ടിരിക്കുക. വിത്ത് ലെങ്ത് ഈസ് ഈക്വൽ ടു 8.1 പ്ലസ് ഓർ മൈനസ് 0.1 സെന്റിമീറ്റർ, ഇതും സെന്റിമീറ്റർ. വിത്ത് ബ്രെഡ്ത് 5.3 പ്ലസ് ഓർ മൈനസ് 0.2 സെന്റിമീറ്റർ. വിത്ത് ഹൈറ്റ് 7.5 പ്ലസ് ഓർ മൈനസ് 0.1 സെന്റിമീറ്റർ. Determine the percentage of error. നമ്മൾ ഇങ്ങനത്തെ പ്രോബ്ലങ്ങൾ ചെയ്ത് പഠിക്കും. തിയറി മാത്രം എവിടെയാണെങ്കിലും ഡിസ്കസ് ചെയ്തിട്ട് യാതൊരു കാര്യമില്ല. ഇപ്പൊ ഈ പ്രോബ്ലം ചെയ്യുക, കഴിഞ്ഞ ദിവസം ചെയ്ത പോലെ ചെയ്യാതെ അത് ഇങ്ങനെയാ ചെയ്യുന്നത് നിങ്ങൾക്ക് അറിയാമായിരുന്നോ? ഇല്ലല്ലോ. ഇല്ല. ആ അപ്പൊ ഇങ്ങനെ പ്രോബ്ലങ്ങൾ ഞാൻ പഠിക്കുന്നത് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യണം. നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ എവിടുന്നെങ്കിലും പുതിയൊരു ചോദ്യം കണ്ടുപിടിച്ചോ നല്ല ഇഷ്ടമുള്ള ഒരു ചോദ്യം ഇട്ടിട്ട് അതും കൂടെ ചെയ്യണം കേട്ടോ. ഫൈൻഡ് ദ പെർസെൻറ്റേജ് ഓഫ് എറർ ഇൻ കാൽക്കുലേറ്റിംഗ് ഡെൻസിറ്റി. അപ്പൊ നമുക്ക് ഞാനൊരു ക്ലൂ തരാം. ഡെൻസിറ്റി എന്ന് പറഞ്ഞാൽ എന്നാ? ഡെൻസിറ്റിയുടെ ഇക്വേഷൻ എന്നാ? മാസ് ബൈ വോളിയം. അറിയാമായിരുന്നു ഇക്വേഷൻ, ഡെൻസിറ്റി ഈസ് ഈക്വൽ ടു എം ബൈ വി. അറിയാമായിരുന്നോ മാസ് ബൈ വോളിയം? അപ്പം മാസ് ബൈ വോളിയം എന്ന് പറയുമ്പോൾ മാസ് ഡിവൈഡഡ് ബൈ ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത് ഇൻറ്റു ഹൈറ്റ്. നമ്മൾ ഡിവിഷൻ ആണേലും മൾട്ടിപ്ലിക്കേഷൻ ആണെങ്കിലും എറർ കൂട്ടിയെടുക്കുക. അപ്പൊ മാസിന്റെ ആണെങ്കിൽ ഡെൽറ്റ എം ബൈ എം പ്ലസ് ഡെൽറ്റ എൽ ബൈ എൽ പ്ലസ് ഡെൽറ്റ ബി ബൈ ബി പ്ലസ് ഡെൽറ്റ എച്ച് ബൈ എച്ച്. ഇപ്പൊ എല്ലിന്റെ എമ്മിന്റെ ആണെങ്കിൽ എം എത്രയാണ്? 12.3. ഡെൽറ്റ എം എത്രയാണ്? 0.5. ദാറ്റ് ഈസ് ഈക്വൽ ടു 0.5 ഡിവൈഡഡ് ബൈ 12.3 പ്ലസ് 0.1 ഡിവൈഡഡ് ബൈ 8.1 പ്ലസ് 0.2 ഡിവൈഡഡ് ബൈ 5.3 പ്ലസ് 0.1 ഡിവൈഡഡ് ബൈ 7.5. ശരിയല്ലേ? ഇതെല്ലാം ചെയ്യുമ്പോൾ നമുക്ക് എന്നാ കിട്ടും? ഡെൽറ്റ റോ ബൈ റോ എന്ന് വേണം എഴുതാല്ലേ ഡെൻസിറ്റി. അത് റിലേറ്റീവ് എറർ കിട്ടും. അങ്ങനെ റിലേറ്റീവ് എറർ കിട്ടിക്കഴിഞ്ഞാൽ അതിനെ എങ്ങനെ പെർസെൻറ്റേജ് എറർ ആക്കും? ഈ കിട്ടുന്ന എല്ലാത്തിനെയും കൂടെ അതിനെ 100 കൊണ്ട് ഗുണിച്ചാൽ മതി. ചെയ്ത് കണ്ടുപിടിച്ചേ. ആ ആൻസർ ചെയ്യുമ്പം 100 കൊണ്ട് ചെയ്യാത്തപ്പോ എത്ര കിട്ടും? 0.104 കിട്ടും അല്ലേ? ഇൻറ്റു 100 ചെയ്യുമ്പം 10.4, 10.4% ഓഫ് എറർ. അത്രയും എറർ ഉണ്ടാകാനുള്ള സാധ്യത. ഇപ്പൊ മനസ്സിലായോ? നല്ല ഒരു ആവശ്യമുള്ള ഹെഡിങ് ആണത് കേട്ടോ. ഏത് ചോദ്യം തന്നാലും അത് അതിനകത്ത് എത്രമാത്രം എററുകൾ സംഭവിക്കാം എന്നുള്ളതിന്റെ ചോദ്യം. ഇനി ഒരു 2000 ഏതാണ് ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ചോദിച്ചൊരു ചോദ്യമാണ്. ചെറിയൊരു ഇക്വേഷൻ, ക്യാപിറ്റൽ പി ഈക്വൽ ടു ക്യൂ സ്ക്വയർ ഇൻറ്റു എം ഇൻറ്റു എൻ ഡിവൈഡഡ് ബൈ റൂട്ട് ഓഫ് വൈ ഇൻറ്റു എക്സ്. ക്യാപിറ്റൽ വൈ തന്നെ വേണം എഴുതി. കാൽക്കുലേറ്റ് ദ പെർസെൻറ്റേജ് ഓഫ് എറർ ഓഫ് പി. പിയുടെ പെർസെൻറ്റേജ് ഓഫ് എറർ കണ്ടുപിടിക്കുക.
അപ്പൊ ഇവിടെ ഞാൻ പഠിപ്പിച്ച അല്ലാത്തൊരു കാര്യം വന്നല്ലേ, സ്ക്വയർ വന്നല്ലേ. ഇപ്പൊ ചുമ്മാ ക്യൂ ആണ്, നമുക്ക് എങ്ങനെ എഴുതാം? ക്യൂ മാത്രമേ ഉള്ളെങ്കിൽ ഡെൽറ്റ ക്യൂ ബൈ ക്യൂ എന്ന് എഴുതിയാൽ മതി. പവർ വന്നാൽ എന്നാ ചെയ്യണം എന്ന് ചോദിച്ചാല്, ഇപ്പൊ ക്യൂ സ്ക്വയർ ആണെങ്കിൽ ടു ഇൻറ്റു ഡെൽറ്റ ക്യൂ ബൈ ക്യൂ എന്ന് എഴുതിക്കണം. മനസ്സിലായോ? ആ പവർ ഇങ്ങോട്ട് എടുക്കും എത്ര ടൈംസ് എന്നുള്ളത്. അപ്പൊ റൂട്ട് വൈ എന്ന് പറഞ്ഞാൽ എന്നാ? റൂട്ട് വൈ എന്ന് പറഞ്ഞാൽ ആക്ച്വലി വൈ റേസ് ടു വൺ ബൈ ടു എന്ന് പറഞ്ഞാലേ റൂട്ട് വൈ. അതെന്ന് പറയുന്ന അപ്പം വൺ ബൈ ടു ഇൻറ്റു ഡെൽറ്റ വൈ ബൈ വൈ എന്നാ ചോദിച്ച ചോദ്യ. അപ്പം ദ പെർസെന്റേജ് ഓഫ് എറർ ആണെങ്കിൽ ഡെൽറ്റ പി ബൈ പി ഇൻറ്റു ഹൺഡ്രഡ് ഈസ് ഈക്വൽ ടു ടു ഇൻറ്റു ഡെൽറ്റ ക്യൂ ബൈ ക്യൂ പ്ലസ് ഡെൽറ്റ എം ബൈ എം പ്ലസ് ഡെൽറ്റ എൻ ബൈ എൻ പ്ലസ് വൺ ബൈ ടു ഇൻറ്റു ഡെൽറ്റ വൈ ബൈ വൈ പ്ലസ് ഡെൽറ്റ എക്സ് ബൈ എക്സ് ഓൾ ഇൻറ്റു ഹൺഡ്രഡ്. കണ്ടോ ചെയ്യുന്നത്? നല്ല ചോദ്യമല്ലേ? നമ്മളിപ്പോ അത്രയൊക്കെ പഠിച്ചെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ചോദ്യം, ഒരു മാർക്കിന് ഒരു ചെറിയ ചോദ്യം ചോദിച്ചാൽ ഈ ചാപ്റ്റർ ചോദിച്ചാൽ ചെയ്യാൻ പറ്റണമെങ്കിൽ ഇങ്ങനെ ചെയ്തു പഠിക്കണം. ഓക്കെ. അപ്പം എല്ലാത്തിന്റെയും റിലേറ്റീവ് എറർ പെർസെന്റേജ് എറർ കാണാൻ കൂട്ടിയാൽ മതി. പക്ഷെ ഏതെങ്കിലും ഒരു പവർ ഇപ്പൊ ക്യൂ സ്ക്വയർ എന്ന് വന്നു കഴിഞ്ഞാൽ ടു ഇൻറ്റു ഡെൽറ്റ ക്യൂ ബൈ ക്യൂ, റൂട്ട് വന്നാൽ ആ സംഖ്യയുടെ പവർ വൺ ബൈ ടു ആണ്. അപ്പൊ വൺ ബൈ ടു ഇൻറ്റു ഡെൽറ്റ വൈ ബൈ വൈ ടു ഇൻറ്റു ഡെൽറ്റ ക്യൂ ബൈ ക്യൂ, ഇങ്ങനെ വരും ഉത്തരം. മനസ്സിലായല്ലോ? സംശയമൊന്നുമില്ലല്ലോ? രണ്ടായിരത്തി ഒമ്പത് മാർച്ചിൽ വന്ന ചോദ്യ, അങ്ങനെ എഴുതി കിട്ടോ കേട്ടോ. നമ്പർ വൺ എ, ഇങ്ങനെയാ ചോദ്യം തന്നെ. നിങ്ങൾ പത്താം ക്ലാസ് വരെയും ചുമ്മാ ഇരുന്ന് നേരെ എഴുതി കാണാതെ പഠിച്ച് മാർക്ക് മേടിച്ച പോലെ ഒരു മാർക്കും കിട്ടില്ല കേട്ടോ. എ പ്ലസ് ഒന്നും കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് വരരുത്. നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യും. എ സ്റ്റുഡന്റ് റൈറ്റ്സ് ദ ഇക്വേഷൻ ഫോർ ദ റിലേറ്റിവിസ്റ്റിക് മോഷൻ ഓഫ് മാസ് വിത്ത് വെലോസിറ്റി. അത് ഞാനേ ഫോട്ടോ ആയിട്ട് ഗ്രൂപ്പിലോട്ട് അയച്ചു തരാം ഇപ്പൊ ചോദ്യം. ഓക്കെ, ഞാനിവിടെ ക്വസ്റ്റ്യൻ ഇക്വേഷൻ മാത്രം എഴുതാം. എം ഈക്വൽ ടു എം സീറോ ബൈ റൂട്ട് ഓഫ് വൺ മൈനസ് എക്സ് സ്ക്വയർ ബൈ സി സ്ക്വയർ, എം സീറോ ഈസ് ദ റെസ്റ്റ് മാസ്. ഒരു ഇക്വേഷൻ ആണ്, നിങ്ങൾ ഓർത്താൽ മതി. റെസ്റ്റ് മാസ് ആൻഡ് സി ഈസ് ദ വെലോസിറ്റി ഓഫ് ലൈറ്റ്. Find the dimensional formula for x. ഈ ഇക്വേഷനിലെ എക്സിന്റെ ഡയമെൻഷണൽ ഫോർമുല കണ്ടുപിടിക്കുക. ഇപ്പൊ എക്സിനെ മാത്രം ഒരു വശത്താക്കി ബാക്കി ഇക്വേഷൻ മുഴുവൻ ഇപ്പുറത്തെ വശത്താക്കും, എന്നിട്ട് ഓരോന്നിന്റെ ഡയമെൻഷൻ ഇട്ട് കൊടുക്കണം. അപ്പൊ നമുക്ക് എക്സിന്റെ ഡയമെൻഷൻ ഫോർമുല കിട്ടും. മനസ്സിലായോ? ഇങ്ങനെയാ ചോദ്യം ചോദിക്കുന്നത്. നമ്മൾ അന്ന് വോളിയൊക്കെ എഴുതിയില്ലേ, പലതിന്റെ ഡയമെൻഷൻ ചെയ്യിപ്പിച്ചില്ലേ. ഏരിയ എപ്പൊ എല്ലിന്റെ എല്ലാണ് എൽ റേസ് ടു ടു എന്നൊക്കെ എഴുതിയാൽ എന്ന് പറയുന്ന പോലെ ഈ ഇക്വേഷനിൽ നിന്ന് എക്സിന്റെ ഡയമെൻഷണൽ ഫോർമുല കണ്ടുപിടിക്കുക. ചെയ്തു നോക്കിയേ. നമ്മൾ ഓർക്കണം, നേരിട്ട് ഡയമെൻഷൻ തന്നെ അല്ല ഒരു ഇക്വേഷൻ തന്നിട്ട് അതിനെ അല്ലെങ്കിൽ ഒരു പേര് വോളിയം തന്നിട്ട് അതിന് ഡയമെൻഷൻ ഇതുപോലെ. ഇത് 2009 മാർച്ച് ചോദിച്ച ചോദ്യമാണ്. നമ്മൾ എക്സിന്റെ ഡയമെൻഷൻ കണ്ടുപിടിക്കാൻ പോവാം. എക്സിന് ഒരു വശത്തോട്ട് ആക്കണമെങ്കിൽ ഇവിടെ റൂട്ട് കിടപ്പുണ്ടല്ലേ, അപ്പൊ റൂട്ട് കളയണം, എന്നാലേ ചെയ്തു തുടങ്ങാൻ പറ്റും. നമുക്ക് ഇക്വേഷന്റെ മൊത്തം അങ്ങ് സ്ക്വയർ ചെയ്യാം. എം സ്ക്വയർ ഈക്വൽ ടു എം സീറോ സ്ക്വയർ. അപ്പൊ റൂട്ട് പൊക്കോളൂല്ലോ, റൂട്ടിന്റെ സ്ക്വയർ ചെയ്താൽ റൂട്ട് പൊക്കോളിയല്ലേ. വൺ മൈനസ് എക്സ് സ്ക്വയർ ബൈ സി സ്ക്വയർ. ഇവിടെ മാസ് ഇവിടെ മാസ് അപ്പൊ ഒരേ ഡയമെൻഷൻ അല്ലേ, അത് രണ്ടും കളയാം. ഈ ടേം മുകളിലോട്ട് പോകും. വൺ മൈനസ് എക്സ് സ്ക്വയർ ബൈ സി സ്ക്വയർ ഈക്വൽ ടു വൺ എന്നായി. ഇത് മുഴുവൻ അങ്ങ് പോയാൽ പിന്നെ ഈ ഇട്ടിട്ട് എടുത്ത് വണ്ണേ ഉള്ളൂ. എക്സ് സ്ക്വയറിന്റെ ആണ് കാണണ്ട്, എക്സിന്റെ ആ കാണണ്ട്. അപ്പം വണ്ണിന് ഇവിടെ നിർദ്ദേശിച്ച് ഇതിന് ഇങ്ങും ഉണ്ടാവും. വൺ ഈക്വൽ ടു എക്സ് സ്ക്വയർ ബൈ സി സ്ക്വയർ എന്നായി. എക്സ് സ്ക്വയർ എന്ന് പറയുന്നത് സി സ്ക്വയർ അങ്ങ് പോയാൽ സി സ്ക്വയറിന്.
രണ്ടിനെ റൂട്ട് എടുത്താൽ എക്സ് ഈക്വൽ ടു സി എന്നായി. സി എന്ന് പറഞ്ഞാൽ എന്നാന്നാ പറഞ്ഞു? വെലോസിറ്റി ഓഫ് ലൈറ്റ്. അപ്പൊ വെലോസിറ്റി ഡൈമെൻഷൻ എന്നാ? അതുതന്നെയല്ലേ സിയുടെയും എക്സിന്റെയും. എക്സിന്റെ ഡൈമെൻഷൻ എന്നാ കിട്ടി? എൽ ടി റൈസ് ടു മൈനസ് വൺ. കണ്ടോ ചെയ്യുന്നത് എന്നാ ബ്യൂട്ടിഫുൾ ആന്ന്. മനസ്സിലായോ? മനസ്സിലായി. നമ്മളിപ്പോ ചെയ്ത പോലെ തന്നെ എറർ ചെയ്യുന്ന മറ്റൊരു ഫോർമുല തരാം. വളരെ കെയർഫുൾ ആയിരിക്കണം ചോദ്യങ്ങളില്. ഇഫ് ദ പെർസെന്റേജ് ഓഫ് എറർ ഇൻ ദ മെഷർമെന്റ് ഓഫ് റേഡിയസ് ഓഫ് എ സ്പിയർ, ആറ് മെഷർ ചെയ്തപ്പം അതിനകത്ത് രണ്ട് പെർസെന്റേജ് എററും. കാൽക്കുലേറ്റ് ദ പെർസെന്റേജ് ഓഫ് എറർ ഇൻ ഇറ്റ്സ് വോളിയം. കാൽക്കുലേറ്റ് ദ പെർസെന്റേജ് ഓഫ് എറർ ഇൻ ദ വോളിയം. ചെയ്തേ ഇങ്ങനെ തരും. ഏതെങ്കിലും ഒരു ക്വാണ്ടിറ്റി, ഒരു ഇക്വേഷൻ വരുന്ന ഒരു ക്വാണ്ടിറ്റിയുടെ എറർ തന്നിട്ട് അതുമായി ബന്ധപ്പെടുന്ന ഇക്വേഷൻ. ഇപ്പൊ മാറാണെങ്കിൽ ഒരു സ്പിയറിന്റെ അത് വിളിച്ചേക്കുന്ന കേട്ടോ. Measuring the radius r of a sphere is equal to 2% ആണെങ്കിൽ അപ്പം വോളിയം ഈക്വൽ ടു 4/3 πr³. അങ്ങനെയെങ്കിൽ ആറിന്റെ പെർസെന്റേജ് ഫെയർ തന്നിട്ടുണ്ടെങ്കിൽ ബിയുടെ പെർസെന്റേജ് ഓഫ് ഫെയർ കണ്ടുപിടിക്കും. ഇക്വേഷന് ഞാനിപ്പോ തന്നു, ഇക്വേഷൻ പരീക്ഷയ്ക്ക് തരികയും നമ്മളിത് ഓർത്തിരുന്നു. പെട്ടെന്ന് ചെയ്തേ, ചെയ്ത് കണ്ടുപിടിക്കാന്ന് നോക്കി. ചാപ്റ്റർ എല്ലാം തീർന്നു, ഇനി ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ തന്നെ ചെയ്യാൻ പഠിക്കണം. പി ഇസ് ഈക്വൽ ടു 4/3 πr³ എന്ന് അല്ലേ. അപ്പൊ നമുക്ക് ഡയമെൻഷൻ അല്ലെങ്കിൽ പെർസെന്റേജ് ഓഫ് എറർ ഇൻ ആറ കണ്ടുപിടിക്കണ്ടേ. അപ്പൊ 4/3 ഒരു കോൺസ്റ്റന്റ്, അത് കൺസിഡർ ചെയ്യേണ്ട കാര്യമില്ല ഇവിടെ. അതുപോലെ പൈയും 3.14 ഒരു കോൺസ്റ്റന്റ് ആണ്, അതും കൺസിഡർ ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് മിച്ചമുള്ളത് വി ഈക്വൽ ടു r³ എന്ന് പറഞ്ഞ ഫോർമുലയാവും. അപ്പം ഡെൽറ്റ വി ബൈ വി ഈക്വൽ ടു പവർ വന്ന എന്നെയാണെന്ന് ഞാൻ പറഞ്ഞേ, പവർ ഇങ് കൊണ്ടേ ഗുണിക്കും അല്ലേ, 3 × Δr/r. ഇതിനെ പെർസെന്റേജ് ഓഫ് എറർ ആക്കുമ്പോഴോ ഡെൽറ്റ വി ബൈ വി ഈക്വൽ ടു 3 × Δr/r × 100. ഇനി ഇത് ചോദിച്ച് തന്നിട്ടുണ്ട് പെർസെന്റേജ് ഓഫ് എറർ ആറ് 2%. അപ്പൊ എത്ര കിട്ടും? 3 × 2. അപ്പൊ മൊത്തം എത്ര വരും? 6% എറർ വോളിയത്തിൽ വരും. കണ്ടോ എന്നെ എളുപ്പം നോക്കിയ ഐഡിയ മനസ്സിലായാലും. ഐഡിയ മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ. ഇവിടെ കൊണ്ട് നിൽക്കട്ടെ. പ്രോബ്ലം സെക്ഷൻ ലാസ്റ്റ് ഹെഡിങ് മെഷർമെന്റ് ഓഫ് ലാർജ് ഡിസ്റ്റൻസ്. അത് ചോദിക്കുക എങ്ങനെയാ മെഷർ ചെയ്ത്. മെഷർമെന്റ് ഓഫ് ലാർജ് ഡിസ്റ്റൻസ് ഇപ്പൊ നമ്മള് ഒത്തിരി അകലെയുള്ള ഒരു, ഇപ്പൊ നമ്മള് ഭൂമിയിൽ നിൽക്കുവാണ്. ഓക്കെ, ഇത് നമ്മളുടെ എർത്താണ്. എർത്തിൽ നിന്ന് ഒത്തിരി അകലെയാണ് മൂൺ അല്ലേ. ഇത് മൂണാണ്. അപ്പൊ നമുക്ക് ഈ മൂണിലേക്കുള്ള എർത്തിൽ നിന്നുള്ള ഈ ഡിസ്റ്റൻസ് കണ്ടുപിടിക്കണം. ഡിസ്റ്റൻസ് ഫ്രം മൂൺ ടു എർത്ത് ഓർ ഈ റേഡിയസ് ഓഫ് മൂൺ കണ്ടുപിടിക്കണം. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുന്ന മെത്തേഡാണ്, ആ മെത്തേഡിന്റെ പേരാണ് പാരലാക്സ് മെത്തേഡ്. അപ്പൊ ചോദിക്കുക എന്താ അതിന്റെ പേര്? പാരലാക്സ് മെത്തേഡ്. ഇതിന്റെ അടിസ്ഥാന കാര്യം എന്ന് പറഞ്ഞാല് നമ്മൾ നമ്മളുടെ മുമ്പിൽ ഒരു പേന ഇങ്ങനെ നീട്ടി പിടിക്കുക. വീഡിയോ ഞാൻ കാണിക്കാം, എന്നെ കാണാലോ അല്ലേ. നമ്മൾ നമ്മുടെ ഇവിടെ ഫ്രണ്ടിൽ പേന ഇങ്ങനെ നീട്ടി പിടിച്ചു കഴിഞ്ഞാൽ വലത് കണ്ണ് അടച്ചു നോക്കിയാൽ
പേന ഇരിക്കുന്നത് ഒരു പൊസിഷനിലാണ് നമുക്ക് കിട്ടുക. അപ്പൊ ഇപ്പൊ ഇവിടെയാണ് പേന ഇരിക്കുന്ന പൊസിഷൻ, വലത് കണ്ണട ചുറ്റും. അവിടെ നോക്കിയപ്പോ അവിടെ ഇടത് കണ്ണ് അടച്ചു പിടിച്ച് നോക്കിയപ്പോ എന്താ ഇവിടെയാ പൊസിഷൻ. അപ്പൊ അത്രേ അകലെ ഇരിക്കുന്ന ഒരു ഒബ്ജക്റ്റിലേക്ക് നമുക്ക് ചെയ്യുന്ന ഇങ്ങനെ ഒരു മെതേഡാ. അപ്പൊ ഈ രണ്ട് ഇതും തമ്മിലുള്ള അകലം, ആ ഡിസ്റ്റൻസിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ബേസിസ്. അപ്പം ഇപ്പൊ നമ്മളൊരു വിത്ത് റെസ്പെക്ട് ടു വൺ പോയിന്റ് ടു അനദർ, ആ നമുക്ക് എന്നാ പറ്റും, നമുക്ക് ഈ ഭിത്തിയിൽ ഈ രണ്ട് പോയിന്റുകൾ മാർക്ക് ചെയ്യാം. അപ്പം ദിസ് ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ദിസ് ടു ഒബ്സർവേഷൻസ് ദാറ്റ് ഈസ് കോൾഡ് ബേസിസ്. ആൻഡ് അത് എത്ര ഡിസ്റ്റൻസ് ആണെന്ന് ചോദിച്ചാൽ ശരിക്കും നമ്മളുടെ രണ്ട് കണ്ണുകൾ തമ്മിലുള്ള അകലം തന്നെയായിരിക്കും. ഡിസ്റ്റൻസ് മാർക്ക്ഡ് ഇൻ ദ വാൾ, അത് തന്നെയായിരിക്കും ദ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ഐസ്. ഈ ഐഡിയ ആണ് നമ്മൾ ഇവിടെ ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പം ഒരു എക്സാമ്പിൾ ആയിട്ട് ഓർമ്മ ചെയ്യാം. ഇപ്പൊ നമ്മള് ഇവിടെ നമ്മളുടെ മൂൺ ഇരിക്കുക, ഇത് മൂണാണ്. നമ്മൾ ഈ മൂണിലേക്കുള്ള ഭൂമിയിൽ നിന്നുള്ള ദൂരം കണ്ടുപിടിക്കാം. അപ്പൊ അത് ഏത് മെതേഡിലൂടെ കണ്ടുപിടിക്കുക എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരമാണ് പാരലാക്സ് മെത്തേഡ്. അതിന് നമ്മൾ ആദ്യം ഇവിടെ ഒരു പോയിന്റിൽ നിന്ന് ഞാൻ ഇവിടെ നിന്നേച്ച് ഞാൻ മൂണിനെ ഇങ്ങോട്ട് നോക്കി, മനസ്സിലായി? അവിടെ ഞാൻ നടന്ന് കിടന്ന് ഇവിടെ വന്ന് ഒരു കുറച്ച് അകലെ നിന്ന് ഇവിടെ നിന്ന് മൂണിലേക്ക് നോക്കി, മൂണിലേക്കുള്ള ഡിസ്റ്റൻസ് ആണെങ്കിൽ മൂണിന്റെ സെന്റർ കാണാവുന്ന പോലെ ഒരു പോയിന്റിലേക്ക് നോക്കി. ഞാൻ ഇവിടെ രണ്ടാമത്തെ പൊസിഷൻ, ഫസ്റ്റ് പൊസിഷൻ, അതായത് ഞാൻ ഇപ്പൊ എ എന്ന് എടുക്കാം, ഇതിന് ഞാൻ ബി എന്ന് എടുക്കാം. അപ്പൊ ഞാനിങ്ങനെ നോക്കി കാണുന്ന ഈ ആംഗിള്, അതിന് വേണമെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു നോർമൽ വരച്ചാല് ഇതായിരിക്കും ആ തീറ്റ എന്ന് പറയാം. അതിനെ തീറ്റ വൺ എടുക്ക. ഇവിടെ ആണെങ്കിലും ഇതായിരിക്കും അത്, അത് തീറ്റ ടു ആയിരിക്കും. ഇനി ഈ രണ്ട് എക്സ്റ്റീരിയർ ആംഗിളിന്റെ സം ആയിരിക്കും ഈ ആംഗിള് എന്ന് പറയുന്നത് തീറ്റ വണ്ണും ഇത് തീറ്റ ടു. നമ്മളിവിടെ ഒരു ബൈനോക്കുലർ വെച്ചാ നോക്കുന്നെങ്കിൽ അത് ഇവിടുന്ന് എത്ര ചരിച്ചു വെച്ച് നോക്കുന്നു എന്നുള്ള തീറ്റ മെഷർ ചെയ്യുക, ഇവിടുന്ന് എത്രയാന്നുള്ള തീറ്റ മെഷർ ചെയ്യുക. അപ്പൊ നമുക്ക് എത്രയായി, ആംഗിൾ കിട്ടി അല്ലേ? മൊത്തം ആംഗിൾ ഇവിടുത്തെ കിട്ടി, ആംഗിൾ ഈക്വൽ ടു തീറ്റ വൺ പ്ലസ് തീറ്റ ടു. ഇനി ഈ ദൂരം, ഈ ദൂരമാണ് നമ്മളുടെ ബേസിസ് എന്ന് പറയാം, എ ടു ബി. അതിനെ ഞാൻ വേണമെങ്കിൽ ബി കൊണ്ട് തന്നെ എഴുതാം, ഇത് ബി ആണ് ഈ ഡിസ്റ്റൻസ്. ഈ ദൂരമാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ട, അതിന് ഞാൻ ആർ എന്ന് എഴുതാം. അങ്ങനെയെങ്കിൽ ഇക്വേഷൻ ഇതാണ്, ആംഗിൾ ഈക്വൽ ടു ആർക്ക് ബൈ റേഡിയസ്. ഓർത്തിരുന്നോണം, അപ്പൊ ഇത് റേഡിയസ് ആകുന്ന ഒരു സർക്കിൾ ഇങ്ങനെ കൺസിഡർ ചെയ്താൽ ഇതാണ് അതിന്റെ ആർക്ക്, ഇതാണ് അതിന്റെ റേഡിയസ്. അപ്പൊ ഇതാ ഇങ്ങനെ ഒരു സർക്കിൾ, കൺസിഡർ ചെയ്ത് കഴിഞ്ഞാല് ആംഗിൾ ഈക്വൽ ടു, ആംഗിൾ നമുക്ക് അറിയാം തീറ്റ വൺ പ്ലസ് തീറ്റ ടു, അത് ബൈനോക്കുലർ എത്ര ചരിച്ചു വെച്ച് നോക്കിയെന്ന് വെച്ചറിയാം. ആർക്ക് എന്ന് പറയുന്ന റേഡിയസ് അല്ല, ഈ ഡിസ്റ്റൻസ് ഞാൻ ആർന്നെടുത്തു, അതാണ് എനിക്ക് കണ്ടുപിടിക്കുന്നത്. സോറി, ആർക്ക് എന്ന് പറയുന്നത് ഈ ആർ ബി ബൈ റേഡിയസ് ആർ. അപ്പൊ എനിക്ക് ആർ കണ്ടുപിടിക്കണമെങ്കിൽ ആർ ഈക്വൽ ടു ബി ബൈ തീറ്റ വൺ പ്ലസ് തീറ്റ ടു, ഇത് കണ്ടാൽ മതി. അപ്പം ഭൂമിയിൽ നിന്ന്, ഇത് ഭൂമിയുടെ പ്രതലം, ഞാൻ നടന്ന സ്ഥലം, ഭൂമിയുടെ പ്രതലത്തിൽ നിന്ന് ചന്ദ്രനിലേക്കുള്ള ദൂരം എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? ഏതാണ് മെതേഡ്? പാരലാക്സ് മെതേഡ്. അപ്പം ഒബ്സർവ് ദ സൺ ഫ്രം two distinct point A and B and measure the angle of observance, angle alle inclination kandupidikkuka,
vertical line ആയിട്ടുള്ള ഇൻക്ലിനേഷൻ കണ്ടുപിടിക്കുക അത് രണ്ടോടെ കൂട്ടി കഴിയുമ്പോൾ ഇവിടുത്തെ ടോട്ടൽ ആംഗിൾ കിട്ടും ഇനി ഇത് ആർക്ക് ബൈ റേഡിയസ് ആണ് ആംഗിൾ അപ്പോൾ അതിനത്ത് ഈ റേഡിയസ് ആയിട്ടാണ് ഇപ്പം നമ്മൾ ഇപ്പോ വരച്ചിരിക്കുന്നത് ഈ ഡിസ്റ്റൻസ് നമ്മൾ കണ്ടുപിടിക്കും ദൂരം ആർ ഈക്വൽ ടു ആംഗിൾ തീറ്റ 1 പ്ലസ് തീറ്റ 2 ഈക്വൽ ടു ആർക്ക് ബൈ റേഡിയസ് ആർ കണ്ടുപിടിക്കാൻ ബി ഡിവൈഡ് ബൈ ഇത് കൊണ്ട് ചെയ്താൽ സോ ഇങ്ങനെ റേഡിയസ് ഓഫ് മൂണോ മൂണിലേക്കുള്ള ദൂരോ ചന്ദ്രനിലേക്കുള്ള ദൂരം ഭൂമിയിൽ നിന്നോ സൂര്യനിലേക്ക് ഇങ്ങനെ ലാർജ് ഡിസ്റ്റൻസ് എല്ലാം മെഷർ ചെയ്യുന്നത് നമ്മള് പാരലാക്സ് മെത്തേഡ് ഉപയോഗിച്ചാണ് ഇതാണ് പാരലാക്സ് മെത്തേഡ് മനസ്സിലായി അഞ്ജു ആ മനസ്സിലായി ഇന്ന് വരച്ച് ഇക്വേഷൻസ് ഒക്കെ എഴുതി